ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അഴീക്കലാണ്. രാവിലെ കാസ്റ്റിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. ഒത്തിരി ദിവസം കൊണ്ട് വന്ന് എറിയുന്നുണ്ട്, ഇതുവരെ മീൻ കിട്ടിയില്ല. നമുക്ക് നോക്കാം. രാവിലെ കുഴപ്പമില്ല, വെള്ളമൊക്കെ നല്ല വെള്ളമാണ്. രാവിലെ ഫിഷിങ്ങിലോട്ട് കിടക്കാം. വേണ്ട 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 കല്ലിൻ്റെ ഇട കയറി. എത്ര ദിവസത്തിന് ശേഷമോ? ഇനി തുമ്പത്തൂന്ന് അടിച്ച് രണ്ടാമത്തെ ഓടിച്ചു നോക്കിയാൽ കല്ലിൻ്റെ ഇടയിൽ കയറിയാൽ തീർന്നു. പിടയ്ക്കാതെ നിൽക്കി
ഇന്ന് രണ്ടാമത്തെ മീനാണ് അടിച്ചിരിക്കുന്നത്. എത്ര ദിവസത്തിന് ശേഷമാണെന്നറിയാം. വെറുതെ വന്നിട്ട് പോവായിരുന്നു. ഇല്ല, അരേ മേളുണ്ട്. ആ പാറ കൊണ്ട് മൊത്തം ഉരച്ചു. ഇങ്ങനെ വിടുക, ചെറുതാ പോയി വലുതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വ്യൂസൊക്കെ വളരെ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ആയിട്ടൊക്കെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ കാണാം.